ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഹെൽത്ത് ടോപ്പിക് ആയാലോ? അലർജിക് റൈനൈറ്റിസ്, അതായത് കണ്ടിന്യൂസ് ആയി വരുന്ന ജലദോഷം. അറൗണ്ട് 30% ആൾക്കാരും ഇത് സഫർ ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു അസുഖമാണിത്. എന്താണ് അലർജി? പൊടി പോലെയുള്ള വസ്തുക്കൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ശരീരം പ്രതികരിക്കുന്നു. അപ്പോൾ ശരീരം പ്രതികരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കുറച്ച് റിയാക്ഷൻസ് ഉണ്ടാകുന്നു. അതിനെയാണ് അലർജി എന്ന് പറയുന്നത്. പലതരത്തിലുള്ള അലർജി ഉണ്ട്. അത് നമ്മുടെ മൂക്കിനെ ബാധിക്കുമ്പോഴാണ് അതിൻ്റെ അലർജിക് റൈനൈറ്റിസ്, അതായത് നിർത്താതെയുള്ള ജലദോഷമായി എന്ന് പറയുന്നത്. അത് ഓരോരുത്തർക്കും പല റീസൺ ആവാം, പല മോഡലിലാണ് വരുന്നത്. ചില ആൾക്കാർക്ക് പൊടിയിൽ നിന്നാവാം, നമ്മുടെ ചെടിയിൽ നിന്നാവാം, വീട്ടിൽ പെറ്റ് ആനിമൽസ് ഉള്ളവർക്ക് അതിൻ്റെ രോമം അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെയാവാം. പിന്നെ ചില ആൾക്കാർ ഫുഡ് ഐറ്റംസ്, സീ ഫുഡ്സ്, മുട്ട, നട്ട്സ് ഇവ കഴിപ്പിക്കുമ്പോൾ ഇങ്ങനെയാവാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ഈവൻ ടൈം വരെ ചില ആൾക്കാർ രാവിലെ എണീക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി കൂടുതൽ അങ്ങനെയും ആവാം. ഇത് സംടൈംസ് ഇറ്റ് ആൾസോ കം ലൈക്ക് സീസണായിട്ടും വരാം. സീസണായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ചില സമയത്ത് കോൾഡുള്ള സമയത്ത് നമുക്ക് കൂടുതലായിരിക്കാം. അല്ലെങ്കിൽ സീസൺ അല്ലാതെയാണെന്നുണ്ടെങ്കിൽ വർഷം മുഴുവനായിട്ട് ചില ആൾക്കാർക്ക് ഉണ്ടാവാറ്, അങ്ങനെയും ബാധിക്കാം. ഇതിന് സാധാരണയായി എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ തുമ്മൽ, മൂക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ടയിൽ കഫം വരുന്ന പോലെ തോന്നുക, ഇങ്ങനെ ചെറിയ ചെറിയ ലക്ഷണം. ഈവൻ തലവേദന, ചില ആൾക്കാർക്ക് തലവേദന വരെ ഉണ്ടാവും. അപ്പം ചില നമ്മൾ ഈവൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതായത് നമ്മൾ റൂം എപ്പോഴും ക്ലീൻ ആയിരിക്കണം. പൊടി പോലെയുള്ള വസ്തുക്കൾ എപ്പോഴും നമ്മൾ റൂമിൽ നിന്ന് ഔട്ടായിരിക്കണം. നമ്മളെ ബെഡ്ഷീറ്റ്സ്, പില്ലോ കവർ, കർട്ടൻ ഇവ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വീക്കിലി ഓർ 2 വീക്ക്, അറ്റ്ലീസ്റ്റ് 2 വീക്ക് ആകുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യാൻ ട്രൈ ചെയ്യാം. അത് ആ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹോട്ട് വാട്ടറിൽ അത് വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ AC ഉള്ള റൂമാണെന്നുണ്ടെങ്കിൽ AC ഫിൽറ്റർ കൃത്യമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിരിക്കണം. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, എന്താണ് അലർജൻ, എന്തുകൊണ്ടാണ് നമുക്ക് അലർജി വരുന്നത് നമ്മൾ കണ്ടെത്തണം. ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എഗ്ഗ് കഴിച്ചിട്ട് എനിക്ക് അലർജി ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ അലർജൻ എപ്പോഴും മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവൻ പൊടിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിപ്പോൾ ഇപ്പോൾ ഷെൽഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന സമയത്ത് വെറ്റ് തുണി കൊണ്ട് നമ്മളത് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പൊടിയൊക്കെ കളയാൻ പറ്റുമല്ലോ. അതുപോലെ അലർജൻസ് നമ്മൾ കൺട്രോൾ ചെയ്യാം. അലർജൻ എന്താണ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വളരെ ഫലപ്രദമായിട്ട് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഹോം റെമഡീസ് ഒന്നും നമുക്ക് കൺട്രോൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തിയേ പറ്റും. നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ അതിന് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യും. സാധാരണ അതിൻ്റെ ആൻറ്റിഹിസ്റ്റമിൻസ്, നേസൽ പ്രയോഗം. നിങ്ങളുടെ അസുഖം എന്താണ് റീസൺ എന്താണെന്ന് കണ്ടിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യും. താങ്ക് യു.